अस्सलामु अलैकुम, वेलकम बैक टू माय चैनल हैका क्रिएशंस। या का ड्रस अब स्लिट चुरीदार चुरीदार कई मिल ओवरकोट ओवरकोटि स्लीव ओवरकोटि फ्रंट वशं वीडियो का ओपन कवरकोटि चुनाव वर्कू अद रू मू पार्ट वीडियोस मा पे वीडियो चायटर सौंड व्यत बुद्धिमुटे क्षमता आदमी चुरीदार वे अलव नोक लेंत इक अभी मुपत् षोलडर अब तोल वीति पदाच वणवर षोलडर कणी अदचाल पेट कमी चेस्ट ब्रत् पुवश चेरत वेम नेंजुवणा रू मू वीडियो इन मुंब या परेट वेस्ट लेंत अरवण्णे इकम पालंज एवडनाण वेस्ट लेंत कवड़ वेम वेस्ट ब्रतान अरवण वीति मुपदिंज स्लिट चुरीदार वेस्ट ब्रत् वे मलव कोटन सें वेस्ट ब्रत् वे मलव एक्सट्रा कई कूड़े मेषरमेंट चुरीदार कोटन तमिल चुरी व्यतम वरुद चुरीदार बोटन कोटू चुरीदार पर कंफ्यूशन आक अब नमुक चुरीदार मेषरमेंट कड़क लेंत इक मुपत्ंजि कूड़े अर प्लस कूड़ी कूटी मुपत्ंज षोलडर अदाय तोल वीति पदा डिवाइड बाय टू ऐल माइनस हाफ आरे मुकाले आम होल कईकूल चेस्ट ब्रति एटल भाग प्लस रर अब मुपत्ति एटल भाग नाले अड़े रर कूटिया आरे मुका चेस्ट ब्रत् नेंजुवण वीति मुपत् प्लस ऐंज कूट नापत् किटी अब नाल भाग पत्का इन वेस्ट लेंत अरवण इक अब सें ते एड़ी पदाच वेस्ट ब्रत् अरवण वीति मुपदे प्लस ऐपति नाल भाग मुंबे इन ने ब्रत् अब कहुत वीति कहुत वीति एवड़ किटी चोदा आदमी किटी नमुक षोलडर अति आरे मुकाल माइनस रु आंसर नाले मुकाल ने लेंत अदाय कहुत चेस्ट ब्रति पन्ल भाग प्लस अर अदायद चेस्ट ब्रत इवेत्र किटी मुपत्ति पन्ल भाग रे मुकाल प्लस अर फिजिकल टू मूं काल इत मुपंज वण मिले अलवान पे ने ब्रत ने लेंत षोलडर आम हॉम कुछ उपयोग इन ग्राफिले कड़क ए बी लेंत एसी षोलडर सी डी आम हॉल डी चेस्ट ब्रत् इन सील कर्व वरच एफ वेस्ट लेंत एफ जी वेस्ट ब्रत् बी एच अदायद जॉइंट एत्र तुणी अत्र जॉइंट क्रॉस कटिंग अधिकं तुणी पाड़ू अलग वृत्ति लेंत वरको राउंड वेम वरकान एचिले राउंड वेम वरक इन मुंबते वीडियोसल विशद पर ए बी ए सी अब नमुक तुणी एन वेट नोक अंब सब्सक्राइब तीर्च सब्सक्राइब मरक बेलन ऑल वे प्रेस अब याद वीडियोस नोटिफिकेशन निभिका चुरीदार वेटा तुणी नाला मड़क और भाग एवे फोलड करुज वीति तुणिया अगे केंत अड़ता लेंत किटी मुपत्त इंज अब षोलडर अवड़े वेम अड़ता ऐटों मिले अद षोलडर अड़ता आरे मुकालंज षोलडर ताते वेम आम हॉल अड़ता अब कईकूल अद आरे मुकालंजान कटी इन चेस्ट ब्रत् पत्का अदायद नेंजुवण्णम षोलडर और स्क्वय वरचक इन आ स्क्वय सेंटर जस्टर कईकूल वरचा।
വേസ്റ്റ് ലെങ്ത് 14 ഇഞ്ച്. 14 ഇഞ്ച് അവിടെ നിന്നും വേസ്റ്റ് ബ്രെത്ത് അവിടെ അളപ്പെടുത്താം. അതായത് അരവണ്ണത്തിൻ്റെ വീതി 9.5 ഇഞ്ച്. ചെസ്റ്റ് ബ്രത്ത് കിട്ടിയ ഭാഗത്ത് നിന്നും വേസ്റ്റ് ബ്രത്തിലേക്ക് ലെഗ് കർവ് ഉപയോഗിച്ച് നമുക്ക് വരച്ചു കൊടുക്കാം. അപ്പോൾ അവിടെ ഒരു ഷേപ്പ് കിട്ടും. വേസ്റ്റ് ബ്രത്തിൽ നിന്നും താഴത്തേക്ക് സ്കെയില് തിരിച്ചു വെച്ച് വേണം അടയാളപ്പെടുത്താൻ. അപ്പോൾ നമുക്കിത് വെട്ടിയെടുക്കാം. കഴുത്ത് ചുരിദാറിൽ വെട്ടൂല, പകരം ചുരിദാറിൻ്റെ കഴുത്ത് തയ്ക്കുന്ന ഒരു ക്യാൻവാസ് ഉണ്ട്, അതിലാണ് നമ്മൾ സെപ്പറേറ്റ് വെട്ടിയെടുക്കുന്നത്. ഇനി ബാക്കി വന്ന വേസ്റ്റ് തുണിയിൽ നമുക്ക് കൈയില്ലാത്ത ചുരിദാർ ആയതുകൊണ്ട് അതിന് ക്രോസ് കട്ടിങ് വെട്ടിയെടുക്കുക. ഇതാണ് ചുരിദാറിൻ്റെ നെക്ക് തയ്ക്കാൻ ഉപയോഗിക്കുന്ന ക്യാൻവാസ്. അപ്പോൾ നല്ല ഫിനിഷിംഗ് ആയി കിട്ടും. നെക്ക് ബ്രെത്ത് 4.25 ഇഞ്ച്, നെക്ക് ലെങ്ത്ത് 3.25 ഇഞ്ച്. എന്നിട്ട് ആ 3.25 ഇഞ്ചിൽ നിന്നും 4.25 ഇഞ്ചിലേക്ക് ഒരു കർവ് വരച്ചു കൊടുക്കാം. കുഴിച്ച് വരക്കേണ്ട ആവശ്യമില്ല, ബോട്ട് പോലെ വേണം വരച്ചു കൊടുക്കാൻ. ആ ജോയിൻ്റ് ആ കുഴിച്ച് വരച്ചതിൽ നിന്നും 1/2 ഇഞ്ച് പുറത്തേക്ക് ചാടിച്ച് പിന്നെയും ഒരു വരയും കൂടി വരച്ചു കൊടുക്കണം. മുകൾ ഭാഗം 1/2 ഇഞ്ച് വീഡിയോയിൽ കാണുന്നത് പോലെയും വരച്ചു കൊടുക്കണം. അപ്പോൾ ബ്രത്ത് അകന്നു പോകാണ്ടിരിക്കാനാണ് അങ്ങനെ വരച്ചു കൊടുക്കുന്നത്. ഫ്രണ്ടിലും ബാക്കിലും സെയിം തന്നെയാണ്, നെക്ക് ബ്രത്തും നെക്ക് ലെങ്ത്തും. അപ്പോൾ നെക്ക് ലെങ്ത്ത് 3.5 ഇഞ്ച്, നെക്ക് ബ്രത്ത് 4.25 ഇഞ്ച്. ബോട്ട് നെക്ക് ആയതുകൊണ്ടാണ് ഫ്രണ്ടിലും ബാക്കിലും സെയിം യൂസ് ചെയ്യുന്നത്. ഈ 3.5 ഇഞ്ചിൽ നിന്നും വീണ്ടും ബോട്ട് പോലൊരു റൗണ്ട് വരച്ചു കൊടുക്കണം. അതിൽ നിന്നും പുറത്തേക്ക് ചാടിച്ച് ഒരു 1/2 ഇഞ്ചിൽ വീണ്ടും ഒരു റൗണ്ട് വരച്ചു കൊടുക്കണം. മുകൾ ഭാഗവും വീഡിയോയിൽ കാണുന്നത് പോലെ വരച്ചു കൊടുക്കണം. എന്നിട്ട് നമുക്കിത് വെട്ടിയെടുക്കാം. എപ്പോഴും ഒരു പോയിൻ്റ് ഇട്ട് കൊടുക്കണം മുകൾ ഭാഗത്ത്. ആ മുകൾ ഭാഗത്തെ പടിയിൽ നിന്നും കുറച്ച് വെട്ടിയിട്ട് വേണം അവിടെ വെട്ടി നിർത്തണം. എന്നിട്ട് ബാക്കിയുള്ള റൗണ്ട് ആ വെട്ടി നിർത്തിയ ഭാഗത്തേക്ക് വെട്ടി നിർത്തണം. ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവാനാണ് കഴുത്ത് ഇങ്ങനെ വെട്ടുന്നത്. ബാക്കിയുള്ള 1/2 ഇഞ്ചിൽ വേണം ബാക്കിയുള്ള നെക്ക് വെട്ടിയെടുക്കാനായിട്ട്. രണ്ട് നെക്കും ഇതേപോലെ തന്നെ വെട്ടിയെടുക്കാം. എന്നിട്ട് ബാക്കിയുള്ള തുണിയിൽ ആ നെക്ക് തേച്ച് പിടിപ്പിക്കാം. പശയുള്ള ഭാഗം താഴത്ത് തുണിയിൽ തുണിയോട് ചേർന്നിരിക്കണം. പശയുള്ള ഭാഗം, പശയില്ലാത്ത ഭാഗം മുകളിലേക്കും. എന്നിട്ട് തേച്ച് കൊടുക്കാം. ഓവർ ചൂടിൽ തേക്കരുത്, കാരണം പെട്ടെന്ന് അത് ചുരുണ്ടു പോകും. തുണിയുടെ മുകൾ ഭാഗത്ത് വീഡിയോയിൽ കാണുന്നത് പോലെ വേണം വെട്ടിയെടുക്കാൻ. താഴ്ഭാഗത്ത് സൈഡിലെ 1/2 ഇഞ്ചിൽ ആ സെയിം റൗണ്ടിൽ തന്നെ വരച്ചിട്ട് വെട്ടിയെടുക്കണം. സെയിം രണ്ട് നെക്കും അതേപോലെ തന്നെ വേണം ചെയ്തെടുക്കാനായിട്ട്. രണ്ടും നമുക്ക് അതേപോലെ വെട്ടിയെടുക്കാം. തയ്യൽ സംബന്ധമായ വല്ല ഡൗട്ടും ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഡൗട്ട് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. ചുരിദാറിൻ്റെ സ്റ്റിച്ചിങ് അടുത്ത വീഡിയോയിലാണ് ഇടുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ വീണ്ടും കാണുന്നത് വരെ അസ്സലാമു അലൈക്കും. താങ്ക്സ് ഫോർ വാച്ചിങ്.